വെറും സാധാരണക്കാരും കർഷക തൊഴിലാളികൾ മാത്രമാണ്. കുന്നോത്ത് പറമ്പ് LC സെക്രട്ടറി ആയിട്ടുള്ള ജ്യോതി ബാബുവിൻ്റെ സഹോദരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രധാനപ്പെട്ട പ്രതികളായിട്ടുള്ളത് ഇപ്പോൾ നമോവിചാർ മഞ്ച് വഴി CPMലേക്ക് എത്തിയ A. അശോകൻ്റെ പ്രധാനപ്പെട്ട ആളുകളാണ്. 14 വയസ്സിൽ DYFI നേതാവിനെ കൊന്ന് ജുവനൈൽ കോടതി ശിക്ഷിച്ച ആളാണ് A. അശോകൻ. 6 CPMകാരെ കൊന്ന കേസുകളിൽ A. അശോകൻ പ്രതിയാണ്. അപ്പോൾ സാധാരണക്കാർ മാത്രമല്ല, CPMമായി വളരെ കാലം പോരാട്ടം നടത്തിയ ആളുകൾ കൂടി വരുന്നുണ്ട്. അവരെ ഏത് കള്ളിയിൽ ഉൾപ്പെടുത്തും? ഈ BJP വിട്ടവർ കോൺഗ്രസിൽ തന്നെ പോയി മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. CPMലേക്ക് വരുമ്പോൾ ആണ് ഇത്തരം കാര്യങ്ങൾ എടുത്തു കാണിക്കുന്നത്. അതായത് അപ്രധാനമായിട്ടുള്ള കാര്യങ്ങളെ പ്രധാനമാക്കുക, ഇതാണ് ചെയ്യുന്നത്. ഞാൻ പറയാം, 2000 ആളുകൾ CPMലേക്ക് വരുന്നു എന്ന് പറയുന്ന നേരത്ത് ഈ 2000 ആളുകളും ഇത്തരം കേസുകളിൽ പ്രതികളാണോ? അല്ല. ചില ആളുകൾ നേരത്തെയുള്ള അക്രമ കേസുകളിൽ പ്രതിയാണ്. രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഞാൻ പറയാം. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ കേസുകളിൽ കണ്ണൂർ ജില്ലയിലൊക്കെ പ്രതിയിറക്കപ്പെടുന്ന ആളുകൾ സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്തോ ഇല്ലയോ എന്നൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഒരു കൊലക്കേസിൽ പ്രതിയായിരുന്നു. 2, രാജിവെച്ച് വന്നവരിൽ അത്തരം കേസുകളിൽപ്പെട്ടവർ വളരെ അപൂർവമാണ്. ഈ 2000 ആളുകൾ വരുന്നുണ്ടല്ലോ, ബാക്കി എല്ലാവരും സാധാരണ തൊഴിലാളികൾ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, അധ്യാപകന്മാരൊക്കെയാണ്. അപ്പോൾ വർഗരാഷ്ട്രീയം കൈകാര്യം ചെയ്തൊരു പാർട്ടി എന്ന നിലക്ക് അവരെല്ലാം ഞങ്ങളുടെ വർഗരാഷ്ട്രീയത്തിൻ്റെ കൂടെ വരേണ്ടവരാണ്. ഇനി ഈ സംഘർഷങ്ങളിൽ മരണപ്പെട്ടവരുടെ കാര്യം നിങ്ങൾ എടുത്തു കാണിച്ചല്ലോ. ഈ 2000 പേരുടെ കൂട്ടത്തിൽ രാഷ്ട്രീയ സംഘർഷത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ പ്രവർത്തകന്മാർ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട ഒരു കേസിൽ 1998 പൊയ്യൂരിൽ നടന്നിട്ടുള്ള ഒരു കേസിൽ, ഒരു സംഭവത്തിൽ മരണപ്പെട്ട ആളായിരുന്നു കുഞ്ഞിരാമൻ, RSS പ്രവർത്തകനാണ്. ആ കുഞ്ഞിരാമൻ്റെ സഹോദരനും കുടുംബവും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പഴയ സംഭവങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഉണ്ടാവുന്ന രാഷ്ട്രീയ മാറ്റത്തെ നമ്മൾ തടയണമോ? അത് സമ്മതിക്കുന്നു. 2000 ആളുകൾ വരുന്നു, പക്ഷേ നേതൃത്വം കൊടുക്കുന്നത് ആരുടെ കീഴിലാണ് വരുന്നതെന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. വാസു മാസ്റ്റർ അതുപോലെ തന്നെ A. അശോകൻ രണ്ടുപേരും BJPയുടെ ജില്ലയിലെ സമുന്നതരായ നേതാക്കൾ, പ്രധാനപ്പെട്ട പദവി വഹിച്ചവർ. നമോവിചാർ മഞ്ചും തുടങ്ങിയത് അവരാണെന്നുള്ള കാര്യം നമുക്കറിയാം. അവരുടെ നേതൃത്വത്തിലാണ് വരുന്നത്. അവരാണ് കുറേ കാലം CPMും RSSഉം തമ്മിലുള്ള വലിയ പോരാട്ടം നടന്ന 2000 കാലഘട്ടത്തിൽ BJPയും RSSനെയും അവിടെ നയിച്ചിരുന്നവർ. അവർ വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ CPM പോലൊരു പാർട്ടി സ്വീകരിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യമാണ്. പാനൂർ എന്ന സ്ഥലത്തെ BJPയുടെ കോട്ട പൊളിക്കലാണ്, പാർലമെൻറ്റ് ഇലക്ഷനിലെ വടകര സീറ്റ് ഉറപ്പിക്കലാണ്. ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അതായത് പാനൂരിലും പരിസരങ്ങളിലും മാത്രമല്ല കണ്ണൂർ പട്ടണത്തിലടക്കം ഈ മാറ്റത്തിൻ്റെ അലിയൊലികൾ കാണാം. നമോവിചാർ മഞ്ചായാലും പാനൂരാണ്. അല്ല, ജില്ലാടിസ്ഥാനത്തിലാണ്. എങ്കിൽ ജില്ലാടിസ്ഥാനത്തിൽ കണ്ണൂരുണ്ട്. ഇപ്പോൾ BJPയുടെ പഴയകാല നേതാവാണ് ഇവിടെ അഞ്ചരക്കണ്ടി ഏരിയയിലുള്ള ലക്ഷ്മണൻ, അദ്ദേഹം രാജിവെച്ച് വരുന്ന കൂട്ടത്തിലുണ്ട്. നരേന്ദ്രമോദിയെ ആരാധ്യ പുരുഷനാക്കി അദ്ദേഹത്തിൻ്റെ പടം വെച്ച കൊടിയുണ്ടാക്കിയ പാർട്ടി സംഘടന. അപ്പോൾ BJPയുമായി പ്രശ്നം ഉണ്ടാകുമ്പോഴും മോദി അവർക്കൊരു മാതൃകാ പുരുഷനാണ്, ഒരു ഇന്ത്യ ഭരിക്കാൻ യോഗ്യനായൊരു നേതാവാണ്. എന്നിട്ടാണ് CPMലേക്ക് വരുന്നത്. V.S. അച്യുതാനന്ദൻ പറഞ്ഞ മോദി അനുകൂലികളെ വിശ്വസിക്കരുത് എന്ന് പറയുന്നതിലൊരു കാര്യമില്ല. VS പറഞ്ഞതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല, അദ്ദേഹം എൻ്റെ നേതാവാണല്ലോ. പക്ഷേ ഈ നമോവിചാർ മഞ്ചിലുള്ള ആളുകളൊക്കെ CPMൽ ലയിക്കുകയല്ല ഇവിടെ ഉണ്ടായത്. നമോവിചാർ മഞ്ച് ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നു. ബഹുഭൂരിപക്ഷം അല്ല, അതെ, ബഹുഭൂരിപക്ഷമോ ഭൂരിപക്ഷമോ ഇരിക്കട്ടെ, അത് നമുക്ക് തെളിയിക്കേണ്ട കാലം തെളിയിക്കേണ്ടതാണ്. കാലം തെളിയിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, 3 ജില്ലാ മുൻ പ്രസിഡന്റുമാർ ഈ നമോവിചാർ മഞ്ചിൻ്റെ ഭാഗമുണ്ട്. അപ്പോൾ അതിൽ 2 പേരും ഇപ്പോൾ നമോവിചാർ മഞ്ചിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ പേരും കൊടിയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവർ CPMലേക്ക് വരുന്നു. ഒരു വിഭാഗം അതിൽ OK വാസുമാഷുണ്ട്, അശോകനുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പാവപ്പെട്ട തൊഴിലാളികൾ, കൃഷിക്കാർ, അധ്യാപകന്മാർ, ഇടത്തരം കച്ചവടക്കാരൊക്കെയുണ്ട്. ഞങ്ങളവരെ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവരല്ല മോഡിയുടെ ആളുകൾ. മോഡിയുടെ ആളുകൾ ഔദ്യോഗികമായിട്ട് RSSൻ്റെ കൂടെ, ഔദ്യോഗികമായി BJPയുടെ കൂടെ, ഇപ്പോൾ മോഡി വിചാർ മഞ്ച് എന്ന പേരിൽ സംഘടന നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ അവരാണ് മോഡിയുടെ ആളുകൾ. ഒരുപക്ഷെ ഒരു തന്ത്രമാണോ തൽക്കാലം? ഇപ്പോൾ നമോ വിചാർ മഞ്ചിങ്ങും ലയിച്ചാൽ പിന്നെ CPM ജില്ലാ നേതൃത്വത്തെ ഇവിടെ ഇരുത്തിപ്പുറപ്പിക്കില്ല. തൽക്കാലം ഒരു വിഭാഗം വരുന്നു, മെല്ലെ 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 നമോ വിചാർ മഞ്ച് ഇല്ലാതാവുകയും അവരെല്ലാവരും ഇപ്പുറത്ത് CPMലേക്ക് വരും. അതല്ലേ തന്ത്രം? അതിൽ യാതൊരു തന്ത്രവും ഇല്ല. കാരണം ഇപ്പം നമോ വിചാർ മഞ്ചായി നിൽക്കുന്നതിൻ്റെ നേതാക്കന്മാർ, 2 മുൻ BJP ജില്ലാ പ്രസിഡന്റുമാർ നമോ വിചാർ മഞ്ചിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
അവർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, സി പി ഐ എം സ്റ്റാലിനിസ്റ്റ് പാർട്ടിയാണ്, ആ പാർട്ടിയുമായി യോജിക്കാൻ തങ്ങളില്ല എന്ന് പരസ്യമായി അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ അഭിപ്രായം മാറിക്കൂടുന്നില്ല. ഈ പറയുന്ന എ അശോകനും ഒ വാസുവും ഒക്കെ ഇതിലും വലിയ പോർവിളികൾ സി പി എം നേരെ നടത്തിയിട്ടുള്ള ആളുകളാണ്. അല്ല, അതിപ്പോ രാഷ്ട്രീയ മാറ്റം സ്വാഭാവികമായിട്ടുണ്ടാകും. കോൺഗ്രസിനകത്തും ലീഗിനകത്തും ബി ജെ പിക്കകത്തും ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ശരി എന്ന് ചിന്തിക്കുന്നവർ ധാരാളമുണ്ട്. അവർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇനിയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് വരും, സി പി എമ്മിലേക്ക് വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുമ്പോൾ നേരിട്ട് മെമ്പർഷിപ്പ് കൊടുക്കുന്ന പതിവില്ല. അനുഭാവി ഗ്രൂപ്പും കാൻഡിഡേറ്റ് മെമ്പർഷിപ്പും കഴിഞ്ഞിട്ടാണ് പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുക. ഈ വരുന്ന ആളുകളോടുള്ള പാർട്ടി സമീപനം മെമ്പർഷിപ്പിൻ്റെ കാര്യത്തിൽ എന്തായിരിക്കും? അല്ല, ഞങ്ങളിപ്പോൾ എടുത്ത തീരുമാനം പരസ്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങളെ രക്തസാക്ഷി കുടുംബങ്ങളെപ്പോലും അറിയിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് ഞങ്ങൾ പരസ്യമാക്കിയിട്ടുള്ളത്. അതെ, അവർക്കുള്ള പാർട്ടിയിലെ അംഗത്വം എന്തായിരിക്കും, ഏത് രൂപത്തിലായിരിക്കും? കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കൊടുക്കും? ഇപ്പം അത് സംബന്ധിച്ച് യാതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇപ്പം അവരെ സംബന്ധിച്ച് തീരുമാനിച്ചിട്ടുള്ളത് അവരെ സഹകരിപ്പിക്കും എന്നത് മാത്രമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് തീരുമാനിക്കേണ്ട വിഷയമാണ്. തൽക്കാലം അതിന് ഭരണഘടനാ വ്യവസ്ഥകളുണ്ട്. ആ ഭരണഘടനാ വ്യവസ്ഥയനുസരിച്ച് മാത്രമേ പോകൂ. അതേസമയം ഇപ്പം അവരെ സഹകരിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി 28-ാം തീയതി പാനൂരിൽ ഒരു മഹാസമ്മേളനം ചേരുന്നുണ്ട്. ഈ രാജിവെച്ച് വരുന്ന പ്രധാന പ്രവർത്തകന്മാരെ ഞങ്ങൾ സ്വീകരിച്ച് പാർട്ടിയുമായിട്ട് സഹകരിപ്പിച്ച് പ്രവർത്തിപ്പിക്കും എന്നതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന സെക്രട്ടറിയേറ്റ്, പാർട്ടി സംസ്ഥാന കമ്മിറ്റി, അതൊക്കെ പിന്നീട് ചേരാനിരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പ്രഖ്യാപനം, അത് പാർട്ടിയുടെ ഉന്നത നേതൃത്വവുമായി ആലോചിക്കാതെ അങ്ങനെ ചെയ്യാവുന്നതാണോ? കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ലീഗിൽ നിന്നൊക്കെ രാജിവെച്ച് ഈ പാർട്ടിയോടൊപ്പം പല നേതാക്കന്മാരും വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ ടി കെ ഹംസ നേരത്തെ കോൺഗ്രസ് ആയിരുന്നല്ലോ, ഈ പാർട്ടിയോടൊപ്പം വന്നിട്ടുണ്ടല്ലോ. ലീഗിൻ്റെ ഭാഗമായിരുന്നല്ലോ കെ ടി ജലീൽ, ഈ പാർട്ടിയോടൊപ്പം വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ പലരും രാജിവെച്ച് വരുന്നുണ്ട്. അപ്പോൾ കണ്ണൂരിലെ ചില പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി അവിടുത്തെ ജില്ലാ കമ്മിറ്റിയാണ് ഇവരെ സ്വാഗതം ചെയ്യാൻ തീരുമാനിച്ചത്. ഞങ്ങൾ സംസ്ഥാന സെക്രട്ടറിയോട് പരിപാടി ചോദിച്ചു, വാങ്ങിച്ചു. ഇവിടെ സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതിയുടെ പ്രശ്നം, പാർട്ടി ഭരണഘടന പ്രകാരം അവർക്ക് പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്ന അവസരത്തിൽ മാത്രമേ ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇല്ല, മറ്റു പാർട്ടികളിൽപ്പെട്ടവരെ ഇനിയും ഞങ്ങൾ സഹകരിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി ആവർത്തിക്കുന്നു. ഇപ്പോൾ ബി ജെ പിയിൽ നിന്നാണ് രാജിവെച്ച് സി പി എമ്മുമായി സഹകരിക്കാൻ വരുന്നതെങ്കിൽ കോൺഗ്രസിൽ നിന്നും ലീഗിൽ നിന്നുമെല്ലാം അത്തരത്തിൽ ഞങ്ങളുമായി സഹകരിക്കാൻ ആളുകൾ മുന്നോട്ട് വരും എന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. 99-ൽ ഒരു ഓണക്കാലത്ത് തിരുവോണ ദിവസം മരണത്തെ മുഖാമുഖം കണ്ട ഒരാളാണ് താങ്കൾ. അതിൻ്റെ അവശേഷിപ്പോൾ ഇപ്പോഴും ശരീരത്തിലുണ്ട്. പാനൂര് പോലൊരു സ്ഥലത്ത് ബി ജെ പിയിൽ നിന്ന് വലിയൊരു വിഭാഗം പാർട്ടിയിലേക്ക് വരികയാണ്. അക്രമരാഷ്ട്രീയം അവസാനിക്കാനുള്ള ഒരു വലിയ സാധ്യതയാണോ തുറന്നു കാണുന്നത്, അതോ സി പി എം ഒരു വർദ്ധിത വീര്യത്തോടെ ബാക്കിയുള്ള അറസ്റ്റുകാരെ കൂടി അടിച്ചമർത്തുമോ? ഈ കേരളത്തിലും കണ്ണൂരിലുമുള്ള അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ആർ എസ് എസിന് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. അത് ആർ എസ് എസിലെ ഏതെങ്കിലും ഒരു ജില്ലാ നേതാവിനോ ഏരിയ നേതാവിനോ മാത്രം കൽപ്പിച്ചു കൊടുത്താൽ പറ്റില്ല. കാരണം കേരളത്തെ ഒരു ഗുജറാത്താക്കി മാറ്റുന്നതിനുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വമാണ്. കേരളത്തിൽ മുസ്ലിങ്ങളെയല്ല നേരിടേണ്ടത്, കമ്മ്യൂണിസ്റ്റുകാരെയാണ്. സി പി എമ്മിനെ അടിച്ചമർത്തിയാൽ മാത്രമേ ഇവിടെ ഹിന്ദു വർഗീയത ശക്തിപ്പെടുത്താൻ കഴിയൂ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കണ്ണൂരിനെ പരീക്ഷണ കേന്ദ്രമാക്കുകയായിരുന്നു. കേരളത്തിൽ 14 ജില്ലകൾ, വയനാടൊഴികെ 13 ജില്ലകളിലും കൂടി 40 കൊല്ലത്തിനിടയിൽ സി പി എമ്മിൻ്റെ 200 ആളുകളെയാണ് ആർ എസ് എസ്സുകാർ കൊലപ്പെടുത്തിയത്. കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിലുടനീളം. അതിൽ 1/4 ഭാഗം കണ്ണൂരിലാണ്. കണ്ണൂരിനെ ഒരു പരീക്ഷണ കേന്ദ്രമാക്കുകയായിരുന്നു ആർ എസ് എസ്. അപ്പോൾ ആർ എസ് എസ് അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. അത്തരം അക്രമങ്ങൾ ഇതുകൊണ്ട് അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അക്രമങ്ങൾ തുടരും എന്നതാണ്. ഇവർ സമാന്തര സംഘടനയായിട്ട് നിൽക്കുന്ന അവസരത്തിലും പലയിടങ്ങളിലും കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴും ആർ എസ് എസിൻ്റെ ക്രിമിനലുകൾ അക്രമം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യക്തിപരമായ ഒരു അനുഭവം വന്ന ഒരാളെന്ന നിലയിൽ, മരണത്തെ മുഖാമുഖം കണ്ട ഒരാളെന്ന നിലയിൽ, അക്രമരാഷ്ട്രീയത്തോട് ഒരു പുതിയ കാഴ്ചപ്പാട് അതിനുശേഷം തോന്നിയിരുന്നു, അതിനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ താങ്കൾ പറയും പണ്ടേ അങ്ങനെ ആയിരുന്നു പറയും, എങ്കിലും വ്യക്തിപരമായി ഞാൻ ചോദിക്കുകയാണ്, മരണത്തെ മുഖാമുഖം കാണുന്നത് മറ്റെല്ലാത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. രാഷ്ട്രീയം, തത്വശാസ്ത്രം എല്ലാം മാറ്റി നിർത്തി. അതിനുശേഷം അക്രമരാഷ്ട്രീയത്തിനെതിരെ എന്തെങ്കിലും തോന്നി? അക്രമത്തിലൂടെയും കൊലയിലൂടെയും സി പി എമ്മിനെ അമർത്താൻ കഴിയും എന്നാണ് ആർ എസ് എസിൻ്റെ നേതൃത്വം അന്ന് വ്യാമോഹിച്ചിരുന്നത്. അത്രത്തോളം വ്യാമോഹം ഇപ്പോഴില്ല. കാരണം കുറേ അധികം ആളുകളെ കൊലപ്പെടുത്തി. ഞങ്ങൾ റെസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ചെറുത്ത് നിന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ആർ എസ് എസ് നേതൃത്വത്തിന് പണ്ടെപ്പോലെ അക്രമങ്ങൾ നടത്താൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് അവർ അക്രമം അവസാനിപ്പിച്ചിട്ടില്ല, അക്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നാൽ ഇതേപോലെ
വാസുമാഷ പോലെ അശോകനെ പോലെ ആർ എസ് എസിനോടൊപ്പം ബി ജെ പിയോടൊപ്പം നിന്നിട്ടുള്ള ആയിരക്കണക്കായ ആളുകൾ സി പി എമ്മുമായി സഹകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരം അക്രമങ്ങളുടെ സാധ്യത ഉണ്ടാവില്ല. കാരണം ജനങ്ങളിൽ നിന്ന് അത്തരം ക്രിമിനലുകൾ ഒറ്റപ്പെടുക തന്നെ ചെയ്യും. അവരെല്ലാം ഇങ്ങോട്ട് വരണം, അതുവരെ അടിക്കടി തിരിച്ചടി. അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ ഇത് ആർ എസ് എസ് ആസൂത്രണം ചെയ്യുന്ന, കാരണം അവരുടെ പരിശീലനം അങ്ങനെയാണ്. ആളെ ആക്രമിക്കുന്നതിന് കൃത്യമായ ശാഖാ പരിശീലനം കൊടുക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ്. സി പി എമ്മിനെ അങ്ങനെ ഒരിക്കലും പറയാൻ വേണ്ടി കഴിയില്ല. അത് അവസാനിക്കുന്നത് വരെ ഈ അക്രമ രാഷ്ട്രീയത്തിന് അവസാനിക്കാനുള്ള സാധ്യത കുറവാണ്. ആർ എസ് എസിൻ്റെ ആക്രമണ ശൈലി അവസാനിപ്പിക്കുന്നത് വരെ അക്രമത്തിനുള്ള സാധ്യത ഇല്ലാതാവില്ല. അവർ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെയാണെങ്കിൽ മറ്റു പല സംസ്ഥാനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാധീനമില്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെയാണ് അവരാക്രമിക്കുന്നത്. വളരെ നന്ദി പി ജയരാജൻ. പോയിന്റ് ബ്ലാങ്ക്. താങ്ക് യു.